everyone, welcome to my channel. നമുക്കിന്ന് പൊട്ടറ്റോ വെഡ്ജസ് ഒന്ന് ട്രൈ ചെയ്താലോ. യൂഷ്വലി റെസ്റ്റോറൻറ്റ്സിലൊക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റൈലിൽ നമുക്ക് പൊട്ടറ്റോ വെഡ്ജസ് ഒന്ന് ഇന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല നീളമുള്ള 2 പൊട്ടറ്റോ ഞാൻ ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരേ സൈസിൽ ഞാൻ 2 പൊട്ടറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപ്പിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒരു 80% മാത്രമേ വേവാൻ പാടുള്ളൂ. കൂടുതൽ വെന്ത് പോവാൻ പാടില്ല, അത് ശ്രദ്ധിച്ചോണം. നമുക്കിനി ഈ പൊട്ടറ്റോ വേവിച്ചെടുക്കാം. ഏകദേശം 80% വേവാൻ പാടുള്ളൂ. കൂടുതൽ വെന്ത് ഉടയാൻ പാടില്ല. ആ രീതിയിൽ വേണം നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇനി ഇത് ഡിപ്പ് ചെയ്യേണ്ട ബാറ്ററിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് അപ്പോൾ ഇവിടെ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ പൊട്ടറ്റോ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് മെയിനായിട്ട് വേണ്ട 3 ഫ്ലോർ എന്ന് പറയുന്നത്, 1 മൈദ ഓൾ പർപ്പസ് ഫ്ലോർ, പിന്നെ കോൺഫ്ലോർ വേണം, അതേപോലെ തന്നെ കുറച്ച് റൈസ് ഫ്ലോറും കൂടി വേണം. കുറച്ച് അരിപ്പൊടി, കുറച്ച് മൈദ ആൻഡ് കുറച്ച് കോൺഫ്ലവർ. ഇത്രയുമാണ് മെയിനായിട്ട് ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ്. നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ മൈദയാണ് ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നത്. ഈ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്തു. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ കൂടി ആഡ് ചെയ്യണം. 1 ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ്. ഓൾറെഡി നമ്മൾ കിഴങ്ങ് വേവിച്ചിരിക്കുന്നത് കുറച്ച് ഉപ്പിട്ടായതുകൊണ്ട് ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പ് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്യണം. ഇത് സൂപ്പർ മാർക്കറ്റ് എല്ലാം അവൈലബിൾ ആണ്. ഞാനൊരു കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മല്ലിയില, പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള കുറച്ച് ഗാർലിക്കിൻ്റെ പേസ്റ്റ്. ഗാർലിക് പേസ്റ്റ് അവൈലബിൾ ആണെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു 2 അല്ലി ഗാർലിക്ക് ചതച്ചത്. ചില്ലി ഫ്ലേക്സ് ആണ് നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഇത് സൂപ്പർ മാർക്കറ്റ്സിൽ ഫ്ലേക്സ് ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. അല്ല എങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രൈഡ് റെഡ് ചില്ലി ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്താൽ മതി. അത് കുറച്ച് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കുറച്ച് വെള്ളം നമുക്ക് അല്പം ഒഴിച്ച് കലക്കി, ഒരുപാടങ്ങ് തിന്നാവാൻ പാടില്ല, ഒത്തിരി തിക്കും ആവരുത് ബാറ്റർ. ആ രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ അതിന് ശേഷം ആഡ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോഴും തിക്കായിട്ട് തന്നെയാണ് ബാറ്റർ, അതുകൊണ്ട് കുറച്ചും കൂടെ വാട്ടർ ആഡ് ചെയ്യുകയാണ്. ഇവിടെ ഇപ്പം ഞാൻ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ഉള്ള
ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. അധികം തിക്കുമല്ല, അധികം തിന്നുമല്ല. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന 80% മാത്രം വേവിച്ച് വെച്ചിരിക്കുന്ന ഓരോ പൊട്ടറ്റോയുടെ പീസും എടുത്ത് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 2 രീതിയിൽ ഫ്രൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് എണ്ണയിലിട്ടുള്ള ഡീപ്പ് ഫ്രൈയും, പകുതി നമുക്ക് അതേപോലെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പകുതി പൊട്ടറ്റോ നമുക്ക് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണ ഉപയോഗിക്കാതെ ഹെൽത്തി ആയിട്ടുള്ള എയർ ഫ്രയറിൽ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ള പൊട്ടറ്റോസിലെ പകുതി എണ്ണ നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി എണ്ണ ചൂടാക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. എണ്ണ ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോ പൊട്ടറ്റോ പീസും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കി ടിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ എണ്ണ വെക്കാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററാണ്. അതിലേക്ക് ഒരു പീസ് ഡിപ്പ് ചെയ്യുവാണ്. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഇത് മതി, കവർ ജസ്റ്റ് മതി. നമുക്കതൊന്ന് ജസ്റ്റ് അതിൽ എക്സ്ട്രാ വന്നിരിക്കുന്ന ഒന്ന് കളയാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പകുതിയാണ് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത്, ബാക്കി നമുക്ക് എയർ ഫ്രയറിൽ ചെയ്യാം. നന്നായിട്ടൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ആ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് വളരെ എളുപ്പമായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇത് ഏകദേശം 2 സൈഡ് ഞാൻ മറിച്ചിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ മുഴുവൻ പൊട്ടറ്റോ പീസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് അടുത്തതായിട്ട് ഈ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതേപോലെ തന്നെ ഇതിൻ്റെ പകുതി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പകുതി പൊട്ടറ്റോ ഞാൻ ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവാണ്. ഇതേപോലെ ഓരോ പീസും നമുക്കിതിലേക്ക് ഇങ്ങനെ ബാറ്ററി മുക്കി വെക്കാം. അപ്പോൾ എനിക്ക് ഏകദേശം 15 പീസാണുള്ളത്. അപ്പോൾ ഞാനിതിലൊരു 8 പീസ് വെക്കാം. ഡീപ്പ് ഫ്രൈ ഒരു 7 പീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ 7 പീസ് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് എയർ ഫ്രയറിലേക്ക് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി എയർ ഫ്രയറിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാം.
ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് വെക്കാം, എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ളത് 10 മിനിറ്റ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഒട്ടും എണ്ണ യൂസ് ചെയ്യാതെയാണ് ഇത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.